ചാനൽ. ഞാൻ രേഖ ഷാജു. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൊക്കോ ഹൽവ റെസിപ്പിയാണ്. അതിനായിട്ട് കൊക്കോക്കായുടെ കുരുവെടുത്ത് നന്നായി ഉണക്കണം. എന്നിട്ട് ചട്ടിയിലിട്ട് ചൂടാക്കി തൊലി കളഞ്ഞെടുത്ത കുരു കൊണ്ടുള്ള ഒരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. 200-ൻ്റെ ഒരു ഗ്ലാസ്സിൽ 3 ഗ്ലാസ് കൊക്കോക്കുരു എടുത്ത് ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വാറ്റി വെച്ചതാണിത്. പിന്നെ 1 ലിറ്റർ പാല്, ഷുഗർ, മൈദപ്പൊടി, ഇതൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി മിക്സിയിൽ കൊക്കോക്കുരു ഇട്ടതിന് ശേഷം പാലൊഴിച്ച് അടിച്ചെടുക്കണം. അങ്ങനെ എല്ലാ കൊക്കോക്കുരുവും പാലൊഴിച്ച് മിക്സിയിൽ വെണ്ണ പോലെ അടിച്ചെടുത്തതാണ്. 200-ൻ്റെ ഒരു ഗ്ലാസ്സിൽ 1/2 ഗ്ലാസ് മൈദപ്പൊടി വെള്ളം ഒഴിച്ച് ലൂസാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഗ്യാസ് കത്തിച്ച് ഇളക്കി കൊടുക്കണം. ചൂടായി ഒന്ന് തിളച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കണം. അത് 200-ൻ്റെ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പഞ്ചസാരയാണ് ഇടുന്നത്. നല്ല ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു കയ്പ്പ് അതുകൊണ്ട് തന്നെ പാല് കൂടുതൽ ഒഴിച്ചാൽ അത്രയും നല്ലതാണ്. പാൽപ്പൊടി കലക്കി ഒഴിക്കുകയും ചെയ്യാം. ഇനി 200-ൻ്റെ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ഗ്ലാസ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാല് ഞാൻ മാറ്റി വെച്ചിരുന്നു. ആ മാറ്റി വെച്ച പാല് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇതിൽ ഞാൻ ലാസ്റ്റ് 1/2 ലിറ്റർ പാല് കൂടി ചേർത്തിരുന്നു. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കണം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കട്ട് ചെയ്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് മെൽറ്റാവും. ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. ഈ ചോക്ലേറ്റ് നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം.